ഒരുപാട് പേര് ഞങ്ങളടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ് ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ എങ്ങനെ വാഷ് ചെയ്യാം, അതിനുള്ള മെഷീനറീസിനെ കുറിച്ച്. അതേപോലത്തെ ഒരു മെഷീനാണിത്. മാക്സിമം 50 മീറ്റർ ലെങ്ത്താണ് ഞങ്ങളിതിൻ്റെ ഓസിൻ്റെ ലെങ്ത്ത്. കമ്പനി 30 മീറ്ററാണ് പറയുന്നത്, ഞങ്ങൾ 50 മീറ്റർ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മെഷീത്തിൻ്റെ പവറാണ്, വെള്ളത്തിൻ്റെ ഫോഴ്സിൻ്റെ 220 ബാറാണ് ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്ന പവർ. അതിനകത്ത് വാഷ് ചെയ്യുന്ന ആ വീഡിയോ തന്നെ കാണാം. ടെക്സ്ചർ ചെയ്ത വാളാണ്, കംപ്ലീറ്റ് റെസ്റ്റഡ് ആയിട്ടുള്ളതെല്ലാം ക്ലിയർ ആയിട്ട് പോരുന്നുണ്ട്. ഇത്തരം ഫോഴ്സ് കിട്ടിയാൽ ഇത്തരം വലിയ ബിൽഡിങ്ങുകൾക്ക് ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മെഷീത്തിൻ്റെ ഡീറ്റെയിൽസാണ്. ഗ്ലോബൽ പവറാണ് മെഷീൻ, മേക്കിംഗ് ഇന്ത്യ, ഓൾ കേരള സപ്ലൈ ഉള്ളതാണ്. ഞങ്ങൾക്ക് നമ്പർ അടിയിലുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മെഷീത്തിൻ്റെ പവർ എടുക്കുമ്പോൾ 2.5, അതായത് AC യുടെ ഒരു യൂണിറ്റിൻ്റെ പവർ വേണം ഇതിനകത്ത് ആഡ് ചെയ്യാൻ.